പ്രകാശത്തിന്റെ മറവിലുള്ള ഇരുളിനെ തിരിച്ചറിഞ്ഞു വേണം നമ്മൾ മുന്നോട്ട് പോകാൻ. നമ്മൾ ജീവിക്കുന്നത് ഇന്നിൽ മാത്രമാണ്. നമ്മൾ ഇന്നിലാണ് പ്രവർത്തിക്കേണ്ടത്. ഞാനൊരു ചോദ്യം ചോദിച്ചാൽ ഉത്തരം പറയും എന്നെനിക്ക് ഉറപ്പുണ്ട്. എന്നാലും ഞാൻ ചോദിച്ചു നോക്കുകയാണ്, ഉറപ്പ് ഉണ്ടെങ്കിൽ പോലും നിങ്ങൾ പറയുമെന്ന് ഇടയ്ക്ക് ചെറിയ സംശയം തോന്നി, അതുകൊണ്ട് ചോദിക്കുകയാണ്. നമുക്ക് ആദ്യമായിട്ട് നമുക്ക് പരിശുദ്ധാത്മാവിനെ കിട്ടിയത് എപ്പോഴാണ് എന്നാണ് ചോദ്യം. ഉണ്ടോ? ചോദ്യം തീരുന്നതിന് മുമ്പ് തന്നെ ഉത്തരം കൃത്യമായിട്ട് വന്നു. ആദ്യമായിട്ട് പരിശുദ്ധാത്മാവിനെ നാം സ്വീകരിച്ചത് എപ്പോഴാണ്? കേട്ടില്ല, കേട്ടില്ല. എന്നാൽ ഞാൻ അതൊന്ന് തിരുത്തി പറയാൻ പോവുക. ആദ്യമായിട്ട് നമുക്ക് പരിശുദ്ധാത്മാവിനെ കിട്ടിയത് മാമോദിസ സ്വീകരിച്ചപ്പോഴാണ് എന്നാണ് നമ്മൾ വേദപാഠ ക്ലാസ്സിൽ പഠിക്കുന്നത്. അതൊരു പരിധിവരെ ശരിയാണ്. ഒരു കൂദാശയായി മാമോദിസ സ്വീകരിച്ചപ്പോഴാണ് നമ്മൾ പരിശുദ്ധാത്മാവിനാൽ മുദ്രണം ചെയ്യപ്പെട്ടത്. ഒന്നുകൂടി കൃത്യമായിട്ട് പറഞ്ഞാൽ, പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിൽ ഒരു പ്രത്യേകമായ അഭിഷേക മുദ്ര ചാർത്തി നമ്മൾ പരിശുദ്ധാത്മാവിൻ്റെ ആലയമായി തീർന്ന് ഒത്തിരി ഒത്തിരി സ്വർഗീയ നന്മകൾക്കുള്ള അവകാശം നേടിയെടുത്തത് മാമോദിസ എന്ന കൂദാശയിലൂടെയാണ്. എന്നാൽ നിങ്ങളൊന്ന് പുറകോട്ട് തിരിഞ്ഞ് നോക്കിക്കേ, നമുക്ക് ആദ്യമായിട്ട് പരിശുദ്ധാത്മാവ് നമ്മുടെ ജീവിതത്തിൽ ഇടപെട്ടത് എപ്പോഴാണെന്ന് ഒന്ന് പറയാമോ? അമ്മയുടെ ഗർഭപാത്രത്തിൽ ഒരു കുഞ്ഞ് ഉരുവാക്കപ്പെട്ട സമയത്ത് അവിടെ നേരിട്ട് പരിശുദ്ധാത്മാവ് ഒരു മനുഷ്യാത്മാവിലൂടെ അല്ലെങ്കിൽ ഒരു മനുഷ്യാത്മാവിന് രൂപം നൽകുന്ന നിമിഷമുണ്ട്. അവിടെയാണ് ഒരു വ്യക്തിക്ക് ആദ്യമായിട്ട് പരിശുദ്ധാത്മാവിനെ കിട്ടുന്നത്. ഹല്ലേലൂയ പറഞ്ഞേ. എന്നാൽ നമുക്ക് പരിശുദ്ധാത്മാവിനെ തന്നു നമ്മൾ സൃഷ്ടിക്കപ്പെട്ട ജനിച്ച സമയത്ത് അല്ലെങ്കിൽ ഉരുവാക്കപ്പെട്ട സമയത്ത് അല്ലെങ്കിൽ കൺസീവ് ചെയ്യപ്പെട്ട സമയത്ത് അങ്ങനെ നൽകപ്പെട്ടുവെങ്കിലും ഈ പരിശുദ്ധാത്മാവ് ഒരു കൂദാശയിലൂടെ നമ്മുടെ ഉള്ളിൽ വന്ന് നമ്മളെ അഭിഷേകം ചെയ്ത് മുദ്രയിടുന്നത് മാമോദിസ എന്ന കൂദാശയിലൂടെയാണ്. ഹല്ലേലൂയ. അതുകൊണ്ട് നമ്മളെ നമ്മുടെ മാതാപിതാക്കൾ ജനിപ്പിച്ച ആ സമയത്തെക്കുറിച്ച്, ആ സമയത്ത് എന്തെങ്കിലും കുറവുണ്ടായിരുന്നെങ്കിൽ അതെല്ലാം പരിഹരിക്കാനായി നമുക്കിന്ന് എന്ത് ചെയ്യാമെന്നുള്ളതിനെക്കുറിച്ച് ഇപ്പോൾ നമ്മൾ ഗൗരവമായിട്ട് ധ്യാനിക്കുന്നില്ല, കാരണം അതിനുള്ള സമയമില്ല. എന്നാൽ ഒരു കാര്യം പ്രത്യേകമായിട്ട് പറയാം. നിങ്ങൾ കുറേ കാലം കഴിഞ്ഞ്, ചിലപ്പോൾ 5 വർഷം, ചിലപ്പോൾ 10 വർഷം, ചിലപ്പോൾ 15 വർഷം, ഒരു 30 വർഷത്തിനുള്ളിൽ എന്തായിരുന്നാലും നിങ്ങളിൽ മിക്കവരും വിവാഹിതരാകും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ചിലരിപ്പോഴേ തയ്യാറുമാണ്. അപ്പോൾ വിവാഹിതരാകുമ്പോൾ നിങ്ങൾ സത്യത്തിൽ അവിടെ എന്താ ചെയ്യുന്നത്? ഒരച്ഛൻ ഒരു പെൺകുട്ടി നമസ്കാരം കേൾപ്പിക്കാൻ പള്ളി വന്നപ്പോൾ ചോദിച്ചു, മോളെ വിവാഹമെന്ന കൂദാശ എന്താണ് എന്ന് ചോദിച്ചു. ഉടനടി ആ പെൺകുട്ടി പെട്ടെന്ന് വളരെ നാണത്തോടെ അച്ഛനെന്തോ മോശമായ രീതി കാര്യം ചോദിച്ചു എന്ന ധ്വനി വരുന്ന വിധത്തിൽ ഇങ്ങനെ പ്രതികരിച്ചു എന്നാണ് പറയുന്നത്. ഛേ, നാണമില്ലോ അച്ഛൻ ഇങ്ങനെയുള്ള കാര്യം ചോദിക്കാൻ എന്ന് പറഞ്ഞാൽ, വിവാഹം എന്താണെന്ന് അച്ഛൻ ചോദിച്ചപ്പോൾ പെൺകുട്ടിയുടെ മനസ്സിൽ ഒരൊറ്റ കാര്യം ഉണ്ടായുള്ളൂ. സിനിമയിൽ കണ്ടതും നോവലിൽ വായിച്ചതും കൂട്ടുകാർ പറഞ്ഞതും അയൽവക്കത്തെന്തോ കേട്ടതുമായി ഒന്ന് രണ്ട് കാര്യങ്ങളായി പെണ്ണിൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. സ്ത്രീ പുരുഷ ലൈംഗിക ബന്ധത്തെക്കുറിച്ചാണ് അവളുടെ മനസ്സിൽ വിവാഹം എന്നതിനെക്കുറിച്ചുള്ള സ്വപ്നമുണ്ടായിരുന്നത്. എന്നാൽ അത് വിവാഹമെന്ന കൂദാശ സ്വീകരിച്ച് കഴിയുമ്പോൾ സംഭവിക്കേണ്ട ഒരു കാര്യം മാത്രമാണ്. അത് മാത്രമല്ല കുടുംബജീവിതം. അപ്പം നിങ്ങൾ കുടുംബജീവിതത്തിലേക്ക് പ്രവേശിക്കേണ്ടവരാണ് അല്ലെങ്കിൽ സമർപ്പണ ജീവിതത്തിലേക്ക് പോകേണ്ടവരാണ്. കുടുംബജീവിതത്തെക്കുറിച്ചുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം, നിങ്ങൾ വരാൻ പോകുന്ന ജീവിതത്തിൽ സ്വീകരിക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ച് മാത്രം ഞാൻ ഈ പറഞ്ഞ് ക്ലാസ് അവസാനിപ്പിക്കും. 1 മണിക്കൂർ നേരെ ക്ലാസ് എടുക്കുകയുള്ളൂ.
നിങ്ങൾ എല്ലാവരും രണ്ട് കരങ്ങളൊന്നും ഉയർത്തിപ്പിടിച്ച് ഈ പ്രാർത്ഥന ഏറ്റുവലിക്കും. ഹല്ലേലൂയ. കർത്താവായ ഈശോയെ, കരുണയുള്ള ഈശോയെ, സർവശക്തനായ ഈശോയെ, അടുത്ത മണിക്കൂറിൽ അങ്ങ് ഞങ്ങളോട് നേരിട്ട് സംസാരിക്കണമേ. ഞങ്ങളുടെ ആത്മാവിന് അഭിഷേകം നൽകുന്ന, മനസ്സിന് ഉണർവ് നൽകുന്ന, ശരീരത്തിന് ആരോഗ്യവും സൗഖ്യവും നൽകുന്ന വചനങ്ങളയച്ച് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈശോയെ, ഈ ദിനങ്ങളിൽ അങ്ങ് ചൊരിഞ്ഞ എല്ലാ അനുഗ്രഹങ്ങളെയും ഓർത്ത് നന്ദി പറയുന്നു. ആരോഗ്യത്തെ ഓർത്ത് നന്ദി പറയുന്നു. രോഗശാന്തികളെ ഓർത്ത് നന്ദി പറയുന്നു. പുതിയ അറിവുകളെക്കുറിച്ച് നന്ദി പറയുന്നു. ഒത്തിരി സന്തോഷം ഉണ്ടായതിനെക്കുറിച്ച് നന്ദി പറയുന്നു. ഈശോയെ നന്ദി, ഈശോയെ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, യുവതി യുവാക്കളായ ഞങ്ങൾക്ക് വേണ്ടി ഈശോയുടെ സന്നിധിയിൽ പ്രത്യേകമായി മധ്യസ്ഥം വഹിക്കണമേ. ഹല്ലേലൂയ. എല്ലാവരും നോട്ട് ബുക്കും പേനയൊക്കെ ഉള്ളവർ അതെല്ലാം എടുക്കണം. ഒന്ന് രണ്ട് കാര്യങ്ങൾ ചിലപ്പോൾ എഴുതേണ്ടി വരും. എനിക്ക് നിങ്ങളോട് ആദ്യമായിട്ട് പറയാനുള്ളത് ഇതാണ്. ഒരു വലിയ കൺഗ്രാജുലേഷൻ. എന്തിനാന്ന് ചോദിച്ചാൽ, നിങ്ങൾ വളരെയേറെ അച്ചടക്കത്തിലും നല്ല സഹകരണത്തിലും മാന്യതയിലും ഈ ധ്യാനത്തിൽ പങ്കെടുത്തു എന്നുള്ളതുകൊണ്ട്. ഹല്ലേലൂയ. ഞാൻ ഇതിനു മുമ്പ് ഒരു 3 വർഷം ഡൽഹിയിലെ ഞങ്ങളുടെ ഫരീദാബാദ് ധ്യാന കേന്ദ്രത്തിലായിരുന്നു. മലയാളി കുഞ്ഞുങ്ങളാണ് അവർ ധ്യാനിച്ചുകൊണ്ടിരിക്കുക. ഒരുത്തിൻ്റെ രാത്രിയിൽ, ഒരു കുട്ടികളുടെ രാത്രിയിൽ അവരുടെ ഡോർമെറ്ററി കിടന്ന് വലിയ ബഹളമാണ്. 10-100 പേര് ഒരുമിച്ചുണ്ട്, ഒരു ഡോർമെറ്ററി. 100 അല്ല 30 പേര്. അങ്ങനെയുള്ള 3 മുറികളായിരുന്നു. ഞാനവിടെ കയറി ചെന്നു. ഞാനവിടെ കയറി ചെന്നപ്പോൾ ഇവന്മാർ ഭയങ്കര ബഹളമാണ്. അതിലൊരുത്തന്നെ ഞാൻ പിടിച്ചു. പിടിച്ച് പുറത്തേക്ക് ഇറക്കി ചോദിച്ചു, നീ എന്തിനാണ് ഇവിടെ കിടന്ന് ബഹളം വെക്കുന്നത്? അത് പറഞ്ഞു കഴിഞ്ഞ ഉടനെ അവൻ പറഞ്ഞു, നിങ്ങൾക്ക് ഈ കെട്ടിടമൊക്കെ ഒന്ന് AC ആക്കിയാൽ എന്താ, ഇവിടെ കിടന്നുറങ്ങാൻ പറ്റുന്നില്ലെന്ന് പറഞ്ഞു. അപ്പോൾ ഉടനെ ഞാൻ പറഞ്ഞു, നാളെ രാവിലെ ഞാൻ AC ആക്കി തരാം എന്ന് പറഞ്ഞു. പിറ്റേ ദിവസം രാവിലെ ഇവൻ്റെ അപ്പനും അമ്മവിനെ കൂട്ടാൻ വന്നപ്പോൾ ഞാൻ വിളിച്ചു. ഞാൻ ചോദിച്ചു, വീട് എന്തോരമുണ്ട്? വീടെന്ന് പറയാനൊന്നുമില്ല അച്ഛാ, ഡൽഹിയിൽ ഒരു മുറിക്കകത്താണ് ഞങ്ങൾ 3 പിള്ളേരും ഞാനും ഭാര്യയും കൂടെ കിടക്കുന്നത്. ഞാൻ പറഞ്ഞു, AC ആണോ? AC പോയിട്ട് കാറ്റ് പോലും കയറുക എന്ന് പറഞ്ഞു. അപ്പം ഞാൻ അവനോട് പറഞ്ഞു, ഇപ്പോഴാണ് നീ AC വേണമെന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എനിക്ക് മനസ്സിലായി. അല്പം കാറ്റ് വേണമെന്നേ പറഞ്ഞതിൻ്റെ അർത്ഥം AC. അതാണ് അവൻ ഉദ്ദേശിച്ചത്. അപ്പോൾ വീട്ടിലെ ചിലടൊക്കെ പെരുമാറ്റവും വർത്തമാനമൊക്കെ കണ്ടു കഴിഞ്ഞാൽ വീട്ടിൽ എല്ലാ ദിവസവും ബിരിയാണിയാണെന്നും ചിക്കൻ റോളാണെന്നും ഒക്കെ തോന്നും. വീട്ടിൽ രാവിലെയും കഞ്ഞി, ഉച്ചയ്ക്കും കഞ്ഞി, 4 മണിക്കും രാത്രിയിലും കഞ്ഞി കുടിക്കുന്നവർ ഇവിടെ വരുമ്പോഴേക്ക് ഭക്ഷണത്തിന് ഡിമാൻഡ് അതൊക്കെ വരും. അത് പൊതുവേ ജനങ്ങൾക്കെല്ലാം ഉള്ളൊരു പ്രത്യേകതയാണ്. അപ്പോൾ അതുകൊണ്ട് ഇവിടെയുള്ള ചൂട് കുറേയൊക്കെ നമ്മൾ ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് അതിനങ്ങ് പരിഗണിക്കുക. ജീവിതത്തിൻ്റെ ഭാഗമാണ് ഈ ചൂട് എന്ന് പരിഗണിച്ച് അതിനങ്ങേങ്ങായിരിക്കുക. ഇനി നമ്മൾ, ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം ഇതാണ്. കുടുംബജീവിതം എന്ന് പറയുന്ന വിശുദ്ധമായ ഒരു ജീവിതാന്തസ്സിലേക്ക് പ്രവേശിക്കേണ്ടവരാണ് നിങ്ങൾ. ഒരു കുടുംബജീവിതം ഉണ്ടാകുന്നത് എങ്ങനെയെന്ന് ചോദിച്ചാൽ, വിവാഹം എന്ന കൂദാശ വഴിയാണ് അതുണ്ടാകുന്നത്. അതിൻ്റെ അവിഭാജ്യ ഘടകമാണ് വിവാഹം എന്ന കൂദാശ. അതോടുകൂടി മറ്റൊരു കാര്യമുള്ളത്, ഒരു പുരുഷൻ ഒരു സ്ത്രീ ഇവർ രണ്ടുപേരും വിവാഹിതരാകുന്നു. അതോട് ചേർന്ന് അവരുടെ ദാമ്പത്യ ജീവിതം ആരംഭിക്കുന്നു, ഭാര്യാഭർത്തൃ ബന്ധം ആരംഭിക്കുന്നു. ആ കൂട്ടത്തിൽ ലൈംഗികത എന്ന് പറയുന്ന ദൈവത്തിൻ്റെ സമ്മാനം, അതിനൊരു പ്രത്യേകമായ അർത്ഥമുണ്ട്, അതിന് പ്രത്യേകമായിട്ടുള്ള മൂല്യമുണ്ട്. അതിനെക്കുറിച്ച് ശരിക്കും നമ്മൾ മനസ്സിലാക്കിയില്ലെങ്കിൽ ഒത്തിരി ഒത്തിരി അപകടങ്ങളുണ്ടാകും. ഞാൻ പറഞ്ഞല്ലോ, ലൈംഗികത എന്താണെന്ന് അറിവില്ലാത്തതുകൊണ്ട് തന്നെ ഒത്തിരി പേര് നശിച്ചു പോകുന്നുണ്ട്. ഞാൻ ഇതിനെക്കുറിച്ച് എല്ലാ ധ്യാനത്തിലും എല്ലാ ധ്യാന കേന്ദ്രങ്ങളിലും ഇതിനു മുമ്പുള്ള 10-21 വർഷമായിട്ട് കോട്ടയിൽ, ബോംബെയിലും ഡൽഹിയിലും ഒക്കെ ഞാൻ ഈ ക്ലാസ് വളരെ പ്രധാനമായിട്ട് എടുക്കാറുണ്ട്. അപ്പോൾ നിങ്ങളോട് ഞാൻ പറയാൻ പോകുന്ന കാര്യം, ഇത് ദൈവം തന്ന സമ്മാനമാണ് ലൈംഗികത എന്ന അർത്ഥത്തിലാണ്. അതുകൊണ്ട് ആദ്യം അതിനെക്കുറിച്ചൊരു വചനം കെഴുതുക. നിങ്ങളുടെ നോട്ട് ബുക്കിൻ്റെ അകത്ത് 2 വൃത്തങ്ങൾ വരയ്ക്കുക, സർക്കിൾസ്. ഒരു പേജിൻ്റെ മുകൾ ഭാഗത്തായിട്ട് 2 സർക്കിൾസ് വരയ്ക്കുക. വലിപ്പം എന്തോരം വേണമെന്ന് വെച്ചാൽ, ചെറുനാരങ്ങയുടെ അത്രയും വലിപ്പം വേണം, പല്ലിമുട്ടായിയുടെ അത്രയും പോരാ, നെല്ലിക്കയുടെ അത്രയും പോരാ, ഒരു ചെറുനാരങ്ങ. കൊച്ച് അടുത്തയാളോട് ചോദിക്കുക, ചെറുനാരങ്ങ സാധനം എന്താന്നല്ലേ, ലെമൺ പിഴിഞ്ഞ് വെള്ളം കുടിക്കുന്ന സാധനമില്ലേ, അതെ ലെമൺ, ചെറുനാരങ്ങ. അതിൻ്റെ വലിപ്പം അറിഞ്ഞുകൂടില്ലേ, മോൾ വരയ്ക്കുന്ന വട്ടത്തിൻ്റെ വലിപ്പമായിരിക്കും ചെറുനാരങ്ങയുടെ വലിപ്പം എന്ന് വിചാരിച്ചാൽ മതി. ആ ഇനി അടുത്തയാളെ നോട്ട് ബുക്കിൽ നോക്കി അതൊന്ന് തെറ്റ് വരച്ച് വെക്കല്ലേ, ശരിക്കും മോള് ഞാൻ പറഞ്ഞ പോലെ അങ്ങ് ചെയ്തു. ചെറുനാരങ്ങയുടെ വലിപ്പമുള്ള 2 വൃത്തങ്ങൾ വരയ്ക്കുക.
അതിൽ ഒരു വൃത്തത്തിന് മുകളിൽ പുരുഷൻ എന്ന് എഴുതുക, മറ്റേ വൃത്തത്തിന് മുകളിൽ സ്ത്രീ എന്ന് എഴുതുക. പുരുഷൻ സ്ത്രീ എന്ന് എഴുതുക. ഓക്കെ, പുരുഷൻ എന്നെഴുതിയ ആ വൃത്തത്തിൻ്റെ അകത്ത് നിങ്ങൾ ഉൽപ്പത്തി 2:7 എന്നെഴുതുക. 2:7 സ്ത്രീ എന്നെഴുതിയതിൻ്റെ ആ വൃത്തത്തിനകത്ത് എഴുതുക 2:21-22. 2:21-22. ഇനി പുരുഷൻ എന്നെഴുതിയെടുത്ത് 2:7 എന്നെഴുതിയെടുത്ത് അതിൻ്റെ തൊട്ട് താഴെ എഴുതുക മണ്ണ് അല്ലെങ്കിൽ പൊടി അല്ലെങ്കിൽ ഡസ്റ്റ്. മണ്ണ് അല്ലെങ്കിൽ ഡസ്റ്റ് അല്ലെ പൊടി എന്നെഴുതുക. ഇനി 2:21-22 എന്നെഴുതിൻ്റെ താഴെ എഴുതുക വാരിയെല്ല് എന്നെഴുതുക. വാരിയെല്ല്. ഓക്കെ, ഇനി 2:7 എന്താണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ആ വചനം അറിയാവുന്ന ഒരു കരവ് ഉയർത്തിക്കുക. 2:7 നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതുകൊണ്ട് ആരും കൈപൊക്കിയില്ല. എല്ലാവർക്കും നന്നായിട്ട് വചനം എന്താണെന്നറിയാം. ഞാൻ വായിക്കാം നിങ്ങൾക്ക് വേണ്ടി. ദൈവമായ കർത്താവ് ഭൂമിയിലെ പൂഴി കൊണ്ട് മനുഷ്യനെ രൂപപ്പെടുത്തുകയും ജീവന്റെ ശ്വാസം അവൻ്റെ നാസാരന്ധ്രങ്ങളിലേക്ക് നിശ്വസിക്കുകയും ചെയ്തു. അങ്ങനെ മനുഷ്യൻ ജീവനുള്ളവനായി തീർന്നു. ഇവിടെ പുരുഷനെ എങ്ങനെ ഉണ്ടാക്കിയെന്ന് ബൈബിൾ പറയുകയാണ്. അതിനു മുമ്പ് ദൈവം സൃഷ്ടിച്ച ഏതോ ഭൗതിക വസ്തു, അതിന് ഇംഗ്ലീഷിൽ മാറ്റർ എന്ന് പറയും, അതിൻ്റെ സഹായത്തോടെ പുരുഷൻ്റെ ശരീരത്തെ ദൈവം സൃഷ്ടിച്ചു എന്നാണ് ഈ വചനത്തിൻ്റെ അർത്ഥം. മണ്ണ് പൊടി എന്ന് പറഞ്ഞാൽ എഴുതിക്കോ, ഡസ്റ്റ് ഈസ് ഈക്വൽ ടു മാറ്റർ. എനി മാറ്റർ, ആ മാറ്റർ എന്ന് പറയുമ്പോൾ അത് ലിവിങ് ഓർ നോൺ ലിവിങ് ഓർഗാനിസം ആകാം, എന്തുമാകാം. ഇനി അടുത്ത ചോദ്യം, ചാൾസ് ഡാർവിൻ്റെ തിയറി ഓഫ് എവല്യൂഷൻ, പരിണാമ സിദ്ധാന്തം എന്താണെന്ന് അറിയാവുന്ന ഒരു കരവ് ഉയർത്തിക്കെ. ആൺകുട്ടികളെ നീ ചോദിക്കുക, ഒന്നോട് ചോദിക്കുക, അവർ ഇവിടെയെങ്ങും അല്ലായിരുന്നു, അവർ വേറെ എവിടെയോ ആയിരുന്നു. ചാൾസ് ഡാർവിൻ്റെ പരിണാമ സിദ്ധാന്തം, തിയറി ഓഫ് എവല്യൂഷൻ അറിയാവുന്ന ഒരു കരവ് ഉയർത്തിക്കെ. അറിഞ്ഞുകൂടാ? മുമ്പിലിരിക്കുന്നവർക്ക് അറിഞ്ഞുകൂടെ? അറിയോ? ഇല്ല, പറഞ്ഞുതരാം. അറിഞ്ഞുകൂടാ എന്നുള്ള പാപമൊന്നുമല്ല, ഒരു ചെറിയൊരു മണ്ടത്തരം മാത്രം, അത്രയേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. അതെ, അതെ, നിങ്ങൾ പഠിച്ചിരിക്കേണ്ടതായിരുന്നു, സ്കൂളിലൊക്കെ പഠിച്ചിട്ടുള്ളതാണ്. അതെന്തുകൊണ്ട് അറിഞ്ഞുകൂടാന്ന് ചോദിച്ചാൽ അതൊരു ഇപ്പം എല്ലാം അറിയാവുന്നവരാരാ ഉള്ളത്? പണ്ടൊരു ചേട്ടത്തി കുമ്പസാരിച്ച പോലെ നോണ പറഞ്ഞിട്ടുണ്ട്, സത്യം പറഞ്ഞ് ജീവിക്കാൻ ആരെ കണ്ട് പറ്റും ഈ കാലത്ത്, ചെയ്തെന്തെറിയും പറഞ്ഞിട്ടുണ്ട്. അരിശം വന്നാൽ പിന്നെ ചെയ്തെന്തെറിയല്ല പിന്നെ എന്നാ പറയും, കട്ടെടുത്തിട്ടുണ്ട്, ചോദിച്ചിട്ട് തന്നില്ല പിന്നെ കട്ടെടുക്കാതെ എന്ത് ചെയ്യും. വെള്ളിയാഴ്ച ഇറച്ചി തിന്നിട്ടുണ്ട്, വ്യാഴാഴ്ചത്തെ ഇറച്ചി ബാക്കി വന്നാൽ പിന്നെ തിന്നാതെങ്ങനെ ഇരിക്കും എന്ന് പറഞ്ഞതുപോലെ എല്ലാ കാര്യങ്ങളും അറിയാൻ ആരെ കൊണ്ട് പറ്റും? ഇത്ര ചെറിയ തലയല്ലേ ഉള്ളൂ, അതിൻ്റെ അത്ര ചെറിയ തലച്ചോറല്ലേ. അതുകൊണ്ട് നിങ്ങൾ ഇക്കാര്യം അറിഞ്ഞില്ല എന്നുള്ളത് ഞാൻ നിങ്ങളെ കുറ്റപ്പെടുത്തുന്നില്ല. ഞാൻ എന്താ അതെന്താന്ന് ഞാൻ പറഞ്ഞുതരാം. ചാൾസ് ഡാർവിൻ ഇങ്ങനെയാണ് പറഞ്ഞത്, കഴിഞ്ഞ നൂറ്റാണ്ട് ജീവിച്ചിരുന്ന ആളാണ്, അദ്ദേഹം പറഞ്ഞു, മനുഷ്യൻ, ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചതല്ല, മൃഗങ്ങളിൽ നിന്ന് രൂപാന്തരം പ്രാപിച്ച് ഉണ്ടായതാണ് മനുഷ്യൻ, പ്രത്യേകിച്ച് കുരങ്ങിൽ നിന്ന്, മനുഷ്യക്കുരങ്ങ്, കുരങ്ങിൽ നിന്ന് രൂപാന്തരം പ്രാപിച്ചാണ് മനുഷ്യനുണ്ടായത്. തിയറി ഓഫ് എവല്യൂഷൻ എന്ന് പറയും. ശാസ്ത്രലോകം ചാൾസ് ഡാർവിൻ്റെ ഈ സിദ്ധാന്തത്തെ പൂർണ്ണമായി അംഗീകരിച്ചിട്ടില്ല. മനുഷ്യൻ കുരങ്ങിൽ നിന്നാണ് ഉണ്ടായത് എന്നാണ് ആ സിദ്ധാന്തക്കാർ പറയുന്നത്. പക്ഷേ ചാൾസ് ഡാർവിൻ പറയുന്ന ഈ സിദ്ധാന്തം ശാസ്ത്രലോകം പോലും അംഗീകരിച്ചിട്ടില്ല. അതിന് കാരണമെന്തെന്ന് ആദ്യം തന്നെ ഞാൻ പറയാം. എന്താണെന്ന് ചോദിച്ചാൽ, ചാൾസ് ഡാർവിൻ പറഞ്ഞു കുരങ്ങ് രൂപാന്തരം പ്രാപിച്ച മനുഷ്യനുണ്ടായത്, മൃഗങ്ങളിൽ നിന്ന് മനുഷ്യനുണ്ടായി. അപ്പോൾ ചോദ്യം ഇതായിരുന്നു, മൃഗങ്ങൾക്കില്ലാത്തതും മനുഷ്യർക്ക് മാത്രമുള്ളതുമായ ചില സിദ്ധിവിശേഷങ്ങളുണ്ട്. മൃഗങ്ങൾ ലോകത്തിൽ ഒരു കണ്ടുപിടുത്തം നടത്തിയിട്ടില്ല, ഇൻവെൻഷൻ. ഉദാഹരണം മൈക്രോഫോൺ, ഇത് മനുഷ്യൻ കണ്ടുപിടിച്ചതാണ്, മൃഗങ്ങളല്ല കണ്ടുപിടിച്ചത്. അങ്ങനെ ചരിത്രം എടുത്തു നോക്കിയാൽ അറിയാം, മൃഗങ്ങൾക്കൊരിക്കലും ഒന്നും കണ്ടുപിടിക്കാൻ സാധ്യമല്ല, ഇൻവെൻഷൻ നടത്താൻ പറ്റില്ല, ഇൻവെൻറ് ചെയ്യാൻ പറ്റില്ല. മനുഷ്യൻ കുരങ്ങിൽ നിന്നാണ് ഉണ്ടായതെങ്കിൽ മനുഷ്യന് ചില പ്രത്യേക കഴിവുകളുണ്ട്, കണ്ടുപിടുത്തങ്ങൾ നടത്താൻ കഴിവ്, ഇൻറ്റുവിറ്റീവ് നോളജ് ഉണ്ട്, റാഷണാലിറ്റി ഉണ്ട്, കാര്യകാരണ സഹിതം ചിന്തിക്കാൻ പറ്റും. ഇത് ലൗകിക മനുഷ്യൻ പറയുന്ന ആശയമാണ്. എന്നാൽ ആത്മീയ മനുഷ്യർക്ക് മറ്റൊരു കാര്യവും കൂടി പറയാം,
മൃഗലോകത്തെ ചെയ്യുന്ന പല കാര്യങ്ങളും മനുഷ്യവർഗം ചെയ്യില്ല. ഉദാഹരണം, ഒരു പശു ഒരു മൂരിയുമായി ഇണ ചേർന്ന് പശു ഒരു കിടാവിനെ പ്രസവിക്കുന്നു. അതൊരു മൂരിക്കിടാവാണ്. ഈ പശു ജനിപ്പിച്ച മൂരിക്കിടാവ് പ്രായമായപ്പോൾ അമ്മ പശുവുമായി ഇണ ചേരുന്നു. അതിൻ്റെ പേരിൽ ഒരു പോലീസും ആ മൂരിയെ അറസ്റ്റ് ചെയ്തിട്ടില്ല. ആ ഇതിൻ്റെ പേരിൽ ആ പശുവിനോട് പോയി കുമ്പസാരിക്കടി പശു എന്ന് ആരും പറഞ്ഞിട്ടില്ല. അതിൻ്റെ പേരിൽ ഒരു പള്ളിയിൽ നിന്നും വികാരിയച്ഛൻ ആ പശുവിനെയും മൂരിയെയും ധ്യാനിപ്പിക്കാനായിട്ട് പോട്ടയിലേക്ക് പറഞ്ഞു വിട്ടിട്ടുമില്ല. കാരണം എന്താ? പശുക്കൾക്ക്, മൃഗങ്ങൾക്ക്, ജന്തു ജീവി വർഗത്തിന്, മനുഷ്യർക്കൊഴികെ വേറെ ആർക്കും ആത്മാവില്ല, അതുകൊണ്ട് തന്നെ ആത്മീയതയില്ല, അതുകൊണ്ട് തന്നെ ധാർമ്മികതയില്ല. ഇതൊരു ധാർമ്മിക പ്രശ്നമാണ്. ഒരു മനുഷ്യൻ, ഒരു സ്ത്രീയെ അവൾ പ്രസവിച്ച ആൺകുട്ടി പ്രായമായി ആ അമ്മയുമായി ഇങ്ങനെ ഇണ ചേർന്നാൽ തീർച്ചയായും അത് വലിയ പാപമാണ്. ഇൻസെസ്റ്റ് എന്ന് പറയുന്ന വ്യഭിചാരത്തെക്കാളും ഭീകരമായൊരു പാപമാണ്, ഒരു ദുഷ്കർമ്മമാണ്, അധാർമികമായ നടപടിയാണ്. പക്ഷേ മൃഗലോകത്ത് അതില്ല. കാരണം എന്താ? മനുഷ്യർക്ക് ധാർമ്മികതയുണ്ട്. മൊറാലിറ്റി എന്ന് ഇംഗ്ലീഷിൽ പറയും, ധാർമ്മികത. ധാർമ്മികതയുടെ അടിസ്ഥാനം എന്താന്ന് പറയാം? ആത്മീയത എന്ന് പറയും, സ്പിരിച്വാലിറ്റി. എഴുതിക്കോ നിങ്ങൾ. മനുഷ്യരുടെ പ്രത്യേകതയാണ്, അവർക്ക് ധാർമ്മികതയുണ്ട്. ധാർമ്മികത എന്ന് പറഞ്ഞാൽ മൊറാലിറ്റി. ധാർമ്മികത എവിടെ നിന്ന് വന്നു? സ്പിരിച്വാലിറ്റിയിൽ നിന്ന് വന്നു. സ്പിരിച്വാലിറ്റി എന്ന് പറഞ്ഞാൽ ആത്മീയത. ഇനി ആത്മീയത എവിടെ നിന്ന് വന്നു? നമുക്ക് ആത്മാവുണ്ട്, ആ ആത്മാവിൽ ദൈവം കുടികൊള്ളുന്നു. അതിനാൽ നമ്മുടെ ആത്മാവ് ദൈവത്തിൻ്റെ, ദൈവം അധിവസിക്കുന്ന, ദൈവം തന്നിരിക്കുന്ന പ്രത്യേകമായൊരു ഫാക്കൽറ്റിയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരം ദൈവാലയമായി മാറി. അത് ഞാൻ ഒന്നാം ദിവസം നിങ്ങളോട് പറഞ്ഞു. നമ്മുടെ ശരീരം ദൈവാലയമാണ്, നമുക്ക് ആത്മാവുണ്ട്, അതിൽ ദൈവം കുടികൊള്ളുന്നു, അതുകൊണ്ട് ആത്മീയതയുണ്ട്, അതിൽ നിന്നുണ്ടാകുന്നതാണ് ധാർമ്മികത. അപ്പോൾ നമുക്ക് തെറ്റും ശരിയും തിരിച്ചറിയണമെങ്കിൽ നമ്മുടെ ആത്മീയത ക്ലിയർ ആയിരിക്കണം. നമ്മുടെ ധാർമ്മികത ശരിയാകണമെങ്കിൽ ആത്മീയത ശരിയായിരിക്കണം. എന്നാൽ മൃഗലോകത്തിന്, മൃഗങ്ങൾക്ക് ആത്മാവില്ല. മനുഷ്യർക്ക് ശരീരമുണ്ട്, മനസ്സുണ്ട്, ആത്മാവുണ്ട്, ജീവനുണ്ട്. മനുഷ്യർക്ക് ശരീരമുണ്ട്, ആത്മാവുണ്ട്, മനസ്സുണ്ട്, ജീവനുണ്ട്. ഒന്ന് പറഞ്ഞേ. ശരീരമുണ്ട്, ആത്മാവുണ്ട്, മനസ്സുണ്ട്, ജീവനുണ്ട്. മൃഗങ്ങൾക്ക് എന്തൊക്കെയുണ്ട്? ശരീരമുണ്ട്, ജീവനില്ലേ? ആഹാ, ഒരാൾ പറയും ശരീരം മാത്രമേ ഉള്ളെന്ന്. ആരാ പറഞ്ഞത്? ശരീരമുണ്ട്, ജീവനുണ്ട്, മനസ്സുമില്ല, ആത്മാവുമില്ല. അപ്പോൾ ചാൾസ് ഡാർവിൻ പറഞ്ഞു, മൃഗങ്ങളിൽ നിന്ന് രൂപാന്തരം പ്രാപിച്ചതാണ് മനുഷ്യനെന്ന്. അപ്പോൾ ശാസ്ത്രലോകം ഈ ചോദ്യം ചോദിക്കുന്നു, നമ്മൾ ചോദിക്കുന്നു, മൃഗങ്ങളിൽ നിന്ന് മനുഷ്യനുണ്ടായതാണെങ്കിൽ മനുഷ്യനുള്ളതും മൃഗങ്ങൾക്കില്ലാത്തതുമായ കാര്യമുണ്ടല്ലോ. അത് മൃഗങ്ങളിൽ നിന്ന് ഇങ്ങോട്ട് ട്രാൻസ്ലേഷൻ, അല്ലെങ്കിൽ ഇങ്ങോട്ടുള്ള ഈ മാറ്റം നടന്നപ്പോൾ, എവല്യൂഷൻ നടന്നപ്പോൾ എങ്ങനെ കിട്ടി, എപ്പോൾ കിട്ടി, അതെങ്ങനെ കിട്ടിയെന്നും എപ്പോൾ കിട്ടിയെന്നും ചാൾസ് ഡാർവിൻ വിവരിച്ചിട്ടില്ലാത്തതിനാൽ ശാസ്ത്രലോകം ഈ ഒരു മേഖലയെക്കുറിച്ച് മിസ്സിംഗ് ലിങ്ക് എന്ന് പറയും, കിട്ടാക്കണ്ണി. ഈ എവല്യൂഷൻ്റെ പരിണാമത്തിൻ്റെ ഏത് ദിശയിലാണ് മൃഗങ്ങൾക്കില്ലാത്ത ചില പ്രത്യേകതകൾ മനുഷ്യനുണ്ടായത് എന്ന് ചാൾസ് ഡാർവിൻ വിവരിച്ചിട്ടില്ലാത്തതിനാൽ, മിസ്സിംഗ് ലിങ്ക് എന്ന് പറയുന്ന ഈ അവസ്ഥയുള്ളതിനാൽ ഈ ശാസ്ത്രലോകം ഇതിനെ മുഴുവൻ അംഗീകരിച്ചിട്ടില്ല. എന്നാൽ ഞാൻ ഈ അംഗീകരിക്കപ്പെടാത്ത ഈ ഒരു ശാഖയെക്കുറിച്ചുള്ള ഒരു ചെറിയ പോയിന്റ് പറയാം. ഞാനും തിയറി ഓഫ് എവല്യൂഷൻ, പരിണാമ സിദ്ധാന്തത്തെ അംഗീകരിക്കുന്നില്ല. ഞാനും അതിനെക്കുറിച്ച് പഠിച്ചു. ഞാനതിനെക്കുറിച്ച് ആഴത്തിൽ പഠിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞത് വെച്ചിട്ട് എനിക്ക് ആ തിയറി അംഗീകരിക്കാൻ പറ്റില്ല. പക്ഷെ ബൈബിളിൽ ഒരു വചനമായിട്ട് വായിച്ചപ്പോൾ ഇതുമായിട്ടൊന്ന് ബന്ധപ്പെടുത്തി ഇങ്ങനെ ചിന്തിക്കാൻ ഞാൻ ആഗ്രഹിച്ചു. അതെന്താണെന്നറിയാമോ? ഇവിടെ ബൈബിളിൽ പൊടി എന്ന് പറഞ്ഞിട്ടില്ലേ, മണ്ണെന്ന് പറഞ്ഞിട്ടില്ലേ? അതെന്താണ്? അതിനു മുമ്പ് ദൈവം സൃഷ്ടിച്ച ഏതോ ഭൗതിക വസ്തു എന്നർത്ഥം. അപ്പോൾ അത് ജീവനുള്ളതോ ഇല്ലാത്തതോ ആയോ എന്തോ ഭൗതിക വസ്തുവാണ്. ഇനി ജീവനുള്ളതാണെങ്കിലോ, അതിനു മുമ്പ് ദൈവം സൃഷ്ടിച്ച ഏതെങ്കിലും ഏകകോശ ജീവിയോ ബഹുകോശ ജീവിയോ ആകാം. അതെന്താണെന്ന് പറഞ്ഞിട്ടില്ല, നമുക്കറിയാനും പാടില്ല. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ, മനുഷ്യനെ സൃഷ്ടിക്കുന്ന വേളയിൽ ദൈവം അതിനു മുമ്പ് സൃഷ്ടിച്ച ഏതോ ഭൗതിക വസ്തു എടുത്ത് അതിൻ്റെ സഹായത്തോടെയാണ് നമ്മുടെ ശരീരത്തിന് രൂപം നൽകിയത് എന്ന് ചുരുക്കം. അപ്പോൾ ദൈവം സൃഷ്ടിച്ച, ആദ്യം സൃഷ്ടിച്ച മനുഷ്യൻ്റെ, ഇനി ഇവിടെ വേറൊരു കാര്യമുണ്ട്, ആദം, ഹവ എന്നീ രണ്ടുപേരെക്കുറിച്ച് പറയുക. അപ്പോൾ ഒരു ചെറുപ്പക്കാരൻ എന്നോട് പറഞ്ഞു, അച്ഛനെ ബൈബിളിൽ വിശ്വസിക്കുന്നുണ്ടാ? ഉണ്ട്.
മുഴുവനും വിശ്വസിക്കുന്നുണ്ട്, അപ്പടി വിശ്വസിക്കുന്നുണ്ട്. ഉണ്ട്. അപ്പൊ ഒരു ചോദിച്ചു നോക്കട്ടെ, ചോദിച്ചു ആദം ആവുക, കായൻ ആബേല്, പിന്നെ എങ്ങനെയൊക്കെടാ ആംഗിൾ ഉണ്ടായേ? ഞാൻ പറഞ്ഞു നിനക്ക് ബുദ്ധിയുണ്ടടാ, നിനക്ക് ബുദ്ധിയുണ്ട്, നീ പൊട്ടണല്ല, ബുദ്ധിയുണ്ട്. പക്ഷെ ഞാൻ ഉത്തരം പറഞ്ഞുതരാന്ന് പറഞ്ഞു. ഈ ആദം ഹവ എന്ന് പറഞ്ഞാൽ പുരുഷവർഗത്തിൻ്റെ പ്രതിനിധി, സ്ത്രീ വർഗത്തിൻ്റെ പ്രതിനിധി എന്നാണ് അർത്ഥം. ഉൽപ്പത്തി 1 മുതൽ 11 വരെയുള്ള അധ്യായങ്ങൾ ചരിത്രമല്ല, സയൻസ് അല്ല. 1 മുതൽ 11 വരെയുള്ള അധ്യായങ്ങൾ ചരിത്രം ആരംഭിക്കുന്ന 12 മുതലാണ്. 1 മുതൽ 11 വരെയുള്ള അധ്യായങ്ങൾ ചരിത്രമല്ല, ഹിസ്റ്ററി അല്ല, സയൻസ് അല്ല. പക്ഷേ അതിൽ മുഴുവനും നിറഞ്ഞു നിൽക്കുന്നത് ദൈവത്തിൻ്റെ വെളിപാടുകളാണ്. പരിശുദ്ധാത്മ പ്രേരിതരായി ബൈബിൾ ഗ്രന്ഥകർത്താക്കൾ എഴുതിയത് മുഴുവനും ദൈവത്തിൻ്റെ വെളിപാടുകളുടെ ഭാഗങ്ങളാണ്. ഒരു വാക്ക് ഒറ്റയ്ക്കെടുത്ത് പഠിക്കാൻ പറ്റില്ല. ഈ 11 അധ്യായങ്ങൾ എഴുതിയപ്പോൾ അന്ന് നിലവിലിരുന്ന ജീവിച്ചിരുന്ന മനുഷ്യവർഗത്തിന് മനസ്സിലാകുന്ന വിധത്തിൽ അന്ന് നിലവിലിരുന്നിരുന്ന കഥകളും ഐതിഹ്യങ്ങളും ഉപയോഗിച്ചുകൊണ്ടാണ് ആ ഭാഗം എഴുതിയത്. പ്രത്യേകിച്ച് ചില ഐതിഹ്യം, എപ്പിക്സ് എന്ന് പറയും, ഐതിഹ്യത്തിൽ ഒരെണ്ണമാണ് ഗിൽഗമേഷ് എപ്പിക്, അങ്ങനെ പറയുന്ന എപ്പിക്സൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ആദ്യ ഭാഗം എഴുതി. പക്ഷേ അങ്ങനെ എഴുതിയെന്ന് കരുതി ഇപ്പം ഞാൻ നിങ്ങളോട് പ്രസംഗിക്കുമ്പം ചില ഉദാഹരണങ്ങൾ പറയും, ചില ചരിത്ര സംഭവങ്ങൾ പറയും, ചില കഥകൾ പറയും. അത് പറയുന്നത് എന്തിനാണ്? അത് നിങ്ങൾക്ക് കൂടുതൽ മനസ്സിലാക്കാനും അത് കൃത്യമായി നിങ്ങളുടെ ഉള്ളിൽ ഉറച്ച ബോധ്യത്തിൽ വരാനും വേണ്ടി. അതുപോലെ ബൈബിൾ ഗ്രന്ഥകർത്താക്കൾ അന്ന് നിലവിലിരുന്നിരുന്ന കഥകളും ഐതിഹ്യങ്ങളും ഉപയോഗിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ സന്ദേശം വെളിപ്പെടുത്തി. അപ്പോൾ ഇതിൻ്റെ അകത്ത് പറഞ്ഞിരിക്കുന്ന ചരിത്രപരമായ കാര്യങ്ങളല്ല നമ്മളവിടെ നോക്കുക, അതിലൂടെ വെളിപ്പെട്ട് കിട്ടുന്ന തിരുസത്യങ്ങൾ. അപ്പോൾ ആദം എന്ന് പറഞ്ഞാൽ പുരുഷവർഗത്തിൻ്റെ പ്രതിനിധി, ഹവ്വ എന്ന് പറഞ്ഞാൽ സ്ത്രീവർഗത്തിൻ്റെ പ്രതിനിധി എന്നർത്ഥം. അപ്പോൾ അവിടെ രണ്ടു പേരെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നു, കായേൻ ആബേൽ എന്ന് പറഞ്ഞാൽ ഈ ഒരു പുരുഷനും ഒരു സ്ത്രീയും മാത്രമല്ല, അനേകം പേരുണ്ടാകാം. പക്ഷെ അതിൽ പ്രതിനിധികളായിട്ട് രണ്ടുപേരെ പ്രസന്റ് ചെയ്തിരിക്കുന്നു എന്ന് മനസ്സിലാക്കിയാൽ മതി. മനസ്സിലായെങ്കിൽ ഹല്ലേലൂയ പറഞ്ഞേ, ഹല്ലേലൂയ. പക്ഷേ ആദിയിൽ ദൈവം സൃഷ്ടിച്ചപ്പോൾ ആദത്തെ ഹവ്വായെ സൃഷ്ടിച്ചു കഴിഞ്ഞ് മറ്റൊരു കർമ്മം ചെയ്യാൻ വേണ്ടിയുള്ള ദൗത്യം മനുഷ്യനെ ഏൽപ്പിച്ചതിനെ കുറിച്ച് എനിക്ക് പ്രധാനമായിട്ട് പറയാനുള്ളത്, സ്ത്രീയെ സൃഷ്ടിച്ചപ്പോൾ എന്ത് ചെയ്തു? വാരിയെല്ല്, പുരുഷന്റെ വാരിയെല്ല് ഉപയോഗിച്ചു എന്ന് പറഞ്ഞാൽ ആദ്യം മണ്ണുകൊണ്ട് പുരുഷന്റെ ശരീരം ഉണ്ടാക്കിയെന്ന് പറഞ്ഞാൽ അതിനു മുമ്പ് ദൈവം സൃഷ്ടിച്ച ഏതോ ഭൗതിക വസ്തു ഉപയോഗിച്ചു എന്നർത്ഥം. പുരുഷന്റെ വാരിയെല്ല് ഉപയോഗിച്ച് സ്ത്രീയെ സൃഷ്ടിച്ചെന്ന് പറയുമ്പോൾ പുരുഷന്റെ സഹായത്തോടെ സ്ത്രീയെ സൃഷ്ടിച്ചു എന്നർത്ഥം. അതെങ്ങനെയാണ് നമുക്ക് അറിഞ്ഞുകൂടാ? ദൈവത്തിൻ്റെ അതിസ്വാഭാവികമായ സൂപ്പർ നാച്ചുറലായ ഒരു ദിവ്യ കർമ്മമാണത്. നമുക്ക് മുഴുവൻ മനസ്സിലാക്കാൻ പറ്റില്ല. ഉദാഹരണം, ഈ കുർബാനയിൽ ഉള്ള തിരുവോസ്തിക്കകത്ത് ഈശോ എങ്ങനെ വരുന്നത്? അങ്ങനെ നമ്മൾ ബുദ്ധി കൊണ്ട് ആലോചിച്ചാൽ അത് മനസ്സിലാക്കാൻ പറ്റില്ല, വിശ്വാസം കൊണ്ടേ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ പിന്നെ പണ്ട് സായിപ്പം കേരളത്തിലെ ചായക്കട കയറി ഇരുന്ന് ആലോചിച്ചാലോചിച്ച് ഇങ്ങനെ ഇരിക്കുക, ഒരു സുഖിയനെ എടുത്ത് പിടിച്ചിരിക്കുക. അപ്പം ഈ ഇത്രയും പയർ ഇതിൻ്റെ അകത്ത് എങ്ങനെയാണ് കയറിയെന്നാണ് അദ്ദേഹം കണ്ടത്. അപ്പോൾ ഒരു ചെറിയ കോട്ട കണ്ട്, ഈ ചെറിയ ദ്വാരത്തിലൂടെ ഇത്രയും പയർ ഇതിൻ്റെ അകത്ത് കയറ്റാൻ മലയാളിക്ക് മാത്രമേ പറ്റൂ എന്ന് അദ്ദേഹം അവസാനം കണ്ടുപിടിച്ചു. സുഖിയൻ്റെ അകത്ത് പയർ കയറിയത് എങ്ങനെയാണെന്ന് ആലോചിച്ചാലോചിച്ച് കണ്ടുപിടിച്ച സായിപ്പൻ്റെ ബുദ്ധിയായിട്ട് നമ്മൾ ഇരിക്കേണ്ടി വരും. അപ്പോൾ ദൈവം ചെയ്ത അതിസ്വാഭാവികമായ ദൈവീക കർമ്മങ്ങളെ നമുക്ക് വെളിപാട് പോലെ മനസ്സിലാക്കാൻ പറ്റും. എനിക്ക് യാതൊരു സംശയങ്ങളും ഈ മേഖലയിലില്ല. 100,000 ചോദ്യങ്ങൾ എനിക്കുണ്ട്, എല്ലാ ചോദ്യത്തിനും ഉത്തരം ഈശോ തന്നിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് അധികം സംശയങ്ങളില്ല. അതുകൊണ്ട് മറ്റുള്ളവർക്ക് സംശയം ഉണ്ടാകാൻ പാടില്ല, ഞാൻ പറയുകയില്ല, സംശയം ഉണ്ടാകാം. അപ്പം നമുക്ക് തമ്പുരാൻ്റെ മുമ്പിൽ എളിമയോട് കാത്തിരുന്നാൽ വെളിപാടുകൾ കിട്ടും, ഉത്തരങ്ങൾ കിട്ടും. അതാരിലൂടെയെങ്കിലും ആകാം, വായനയിലൂടെ ആകാം, നേരിട്ടുമാകാം. ഏതായിരുന്നാലും സ്ത്രീയെയും പുരുഷനെയും ദൈവം സൃഷ്ടിച്ചു. ഇപ്പോൾ ഇവിടെ നിങ്ങൾ എഴുതി വെച്ചു മണ്ണ്, വാരിയല്ല് എന്നൊക്കെ എഴുതി. ഇനി അടുത്ത പോയിന്റിലേക്ക് വരികയാണ്. മനുഷ്യനെ ദൈവം അങ്ങനെ സൃഷ്ടിച്ച് അത് കഴിഞ്ഞ് ഒരു ആത്മാവിനെ സൃഷ്ടിച്ച് അവരിലേക്ക് സന്നിവേശിപ്പിച്ചപ്പോഴാണ് അവർക്ക് ജീവനുണ്ടായത്. അപ്പോൾ മനുഷ്യനിപ്പോൾ ശരീരമുണ്ട്, ആത്മാവുണ്ട്, ജീവനുണ്ട്, മനസ്സുമുണ്ട്. ആത്മാവ്, ശരീരം, മനസ്സ്, ജീവൻ. അപ്പോൾ മനുഷ്യൻ പുരുഷന് സ്ത്രീയായി ഇതാ നിൽക്കുന്നു. അപ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, ദൈവം ബാക്കി എല്ലാറ്റിനെ സൃഷ്ടിച്ചപ്പോൾ ഉണ്ടാകട്ടെ എന്ന ഒറ്റ വാക്കാൽ എല്ലാറ്റിനെ സൃഷ്ടിക്കുന്നു. എന്നാൽ പുരുഷനെ സ്ത്രീയെ സൃഷ്ടിക്കുമ്പോൾ ഉണ്ടാകട്ടെ എന്ന വാക്കാൽ ഉരുവാക്കുകയല്ല ചെയ്തത്, അതിനു മുമ്പ് സൃഷ്ടിച്ച ഭൗതിക വസ്തുക്കൾ ഉപയോഗിച്ച്. ഇപ്പം ദൈവം വെളിച്ചം ഉണ്ടാക്കിയത് എങ്ങനെയാണെന്ന് ഉൽപ്പത്തി 1:3 പറയുന്നുണ്ട്.
വെളിച്ചമുണ്ടാകട്ടെ, ദൈവം അരുളി ചെയ്തു, അപ്പോൾ വെളിച്ചമുണ്ടായി. ഉണ്ടാകട്ടെ എന്ന് പറയുമ്പോൾ എല്ലാം ഉണ്ടാകും. അതാണ് ദൈവത്തിൻ്റെ സൃഷ്ടിക്കാനുള്ള ശക്തി, ദ പവർ ആൻഡ് അതോറിറ്റി ഓഫ് ക്രിയേഷൻ. ദൈവത്തിനാണ് ഈ സൃഷ്ടിക്കാനുള്ള ശക്തിയുള്ളത്, അധികാരമുള്ളത്. അതുപയോഗിച്ച് അങ്ങനെ പുരുഷനെ സൃഷ്ടിക്കുന്നു, സ്ത്രീയെ സൃഷ്ടിക്കേണ്ടത് അങ്ങനെ ചെയ്യാമായിരുന്നു. പക്ഷേ സൂര്യൻ, ചന്ദ്രൻ, നക്ഷത്രങ്ങൾ, വൃക്ഷങ്ങൾ, സസ്യങ്ങൾ, നദി, വെള്ളം, വായു, മൃഗം, സസ്യം, മൃഗം, മത്സ്യം, പക്ഷി, ഇവയൊക്കെ സൃഷ്ടിക്കുന്നത് ഉണ്ടാകട്ടെ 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 എന്ന് പറഞ്ഞാൽ. പക്ഷെ മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ മാത്രം ദൈവം അതിനു മുമ്പ് സൃഷ്ടിച്ച ഭൗതിക വസ്തുവിൻ്റെ സഹായം തേടി. എന്തുകൊണ്ട്? ദൈവം പറയുന്നു, എനിക്ക് വേണമെങ്കിൽ നിങ്ങളെ, മനുഷ്യ അല്ലെങ്കിൽ മകനെ മകളെ, എനിക്ക് വേണമെങ്കിൽ നിങ്ങളെ ബാക്കിയുള്ളവയെ സൃഷ്ടിച്ചതുപോലെ തന്നെ സൃഷ്ടിക്കാമായിരുന്നു. പക്ഷേ അങ്ങനെ സൃഷ്ടിക്കാതെ ഞാൻ നിങ്ങളെ ഈ മണ്ണിൻ്റെയും ഈ വാരിയലിൻ്റെയും സഹായത്തോടെ സൃഷ്ടിക്കുന്നത് നിങ്ങൾക്ക് ഒരു വലിയ ദൗത്യം ഏൽപ്പിച്ചു തരാൻ വേണ്ടിയാണ്. ദൈവം പറയുന്നു, മകനെ, നിന്നെ ഈ മണ്ണിൻ്റെ സഹായത്തോടെ സൃഷ്ടിച്ചതുപോലെ, നിന്നെ മകളെ, നിന്നെ ഈ വാരിയലിൻ്റെ സഹായത്തോടെ സൃഷ്ടിച്ചതുപോലെ അടുത്തയാളെ ഞാൻ സൃഷ്ടിക്കുന്നത് നിന്റെയും നിന്റെയും സഹായത്തോടെയാണ്. ഈ മണ്ണിന് പകരം മകനെ നിന്റെ ബീജാണുവിനെയും, സ്പേം, ഈ വാരിയലിന് പകരം മകളെ നിന്റെ അണ്ഡത്തെയും, ഓവും ഞാൻ ഉപയോഗിക്കും അടുത്തയാളെ സൃഷ്ടിക്കാൻ. എന്ന് പറഞ്ഞാൽ അണ്ഡം അല്ലെങ്കിൽ ബീജാണു അണ്ഡം എന്ന് പറഞ്ഞാൽ ഏതോ ഒരു ലൈംഗികത എന്നുള്ള ചിന്തയിൽ മാത്രം എടുക്കരുത്. അതിനേക്കാൾ ഉപരിയായ ഒരു വലിയ സന്ദേശം അതിൻ്റെ പിന്നിലുണ്ട്. അതായി ഞാൻ പറയാൻ പോകുന്നത്, സൃഷ്ടിക്കാനുള്ള അധികാരവും ശക്തിയും ദൈവത്തിന് മാത്രമേ ഉള്ളൂ. നമുക്കൊന്നും സൃഷ്ടിക്കാൻ പറ്റില്ല. എന്താ സൃഷ്ടി? ഇല്ലായ്മയിൽ നിന്ന് ഒരു കാര്യം ഉണ്ടാക്കുന്നതിനെയാണ് സൃഷ്ടിക്കുക എന്ന് പറയുക. ഇപ്പം ഈ കണ്ണട കവറ്, ഇത് സൃഷ്ടിച്ചതല്ല, ഇത് മാനുഫാക്ചർ ചെയ്തതാണ്, നിർമ്മിച്ചതാണ്. അതിന് കാരണം എന്താ? നിർമ്മിക്കുക എന്ന് പറഞ്ഞാൽ അതിന് മുമ്പ് സൃഷ്ടിച്ചതോ ഉണ്ടായിരുന്നോ ഏതോ ഭൗതിക വസ്തുവിനെ ഉപയോഗിച്ചിട്ടാണ് കണ്ണട കവറും കണ്ണടയും ഉണ്ടാക്കിയത്. ഈ മൈക്രോഫോൺ അങ്ങനെ തന്നെ. പക്ഷേ മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചപ്പോൾ, പക്ഷേ ദൈവത്തിൻ്റെ കാര്യം അങ്ങനെയല്ല. ദൈവം ഇല്ലായ്മയിൽ നിന്നൊരു കാര്യത്തെ ഉണ്ടാക്കാൻ, അതിന് ഉണ്മ കൊടുക്കാൻ, അസ്തിത്വം കൊടുക്കാൻ ദൈവത്തിന് പറ്റും. അപ്പോൾ സൃഷ്ടിക്കാനുള്ള അധികാരവും ശക്തിയും ദൈവത്തിന് മാത്രമേ ഉള്ളൂ. ദ പവർ ആൻഡ് അതോറിറ്റി ഓഫ് ക്രിയേഷൻ, അത് ദൈവത്തിന് മാത്രമേ ഉള്ളൂ. ദൈവം പറയുകയാണ്, എൻ്റെ സൃഷ്ടിക്കാനുള്ള അധികാരവും ശക്തിയും മോനെ മോളെ നിങ്ങൾക്ക് ഞാൻ പങ്കുവെച്ചു തരുന്നു. ദൈവത്തിൻ്റെ സൃഷ്ടിക്കാനുള്ള അധികാരവും ശക്തിയും സ്ത്രീക്കും പുരുഷനുമായി ദൈവം പ്രത്യുൽപാദനത്തിന്, പ്രൊക്രിയേഷൻ, പ്രജനനത്തിന്, പ്രൊക്രിയേഷനായി പങ്കുവെച്ചു കൊടുത്തപ്പോൾ സ്ത്രീയിലും പുരുഷനിലും നിറഞ്ഞ ദൈവികമായ ഒരു സമ്മാനമാണ് ലൈംഗികത.